ഡേറ്റ് സീഡ് കൊണ്ട് ഒരു വാൾ ഡെക്കർ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഡേറ്റ് സീഡ് കൊണ്ട് ഇതുപോലത്തെ ഒരു ഫ്ലവർ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കാർഡ്ബോർഡ് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് ഡേറ്റ് സീഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കാർഡ്ബോർഡിലേക്ക് ഒട്ടിച്ചെടുക്കാനാണ്. നമുക്ക് കാർഡ്ബോർഡ് കഷ്ണത്തിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോളാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് ഫ്ലവർ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള കളറുകൾ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഫ്ലവറിലെ കളറൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഡേറ്റ് സീഡ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞങ്ങൾ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു സ്പൂൺ ഗ്ലൂവും ഒരു സ്പൂൺ വാട്ടറും വേണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ കാർഡ്ബോർഡ് പീസിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലും കുറച്ച് ഞങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളിവിടെ ബ്ലാക്ക് പെയിൻറ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാവുന്നതാണ്. ഞങ്ങൾ ബ്ലാക്ക് കളറാണ് അടിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗോൾഡൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫ്ലവേഴ്സ് ഒക്കെ ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഫ്ലവേഴ്സിനൊക്കെ ലീഫ് വേണ്ടേ? അതിനു വേണ്ടി കുറച്ച് ഡേറ്റ് സീഡിൽ ഗ്രീൻ കളർ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ വാൾ ഡെക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷനെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.